നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ വിശദമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏക മാധ്യമം അൽ ജസീറ മാത്രമാണ്. ഇപ്പോഴത്തെ US ഖത്തറിനോട് ഒരു അപേക്ഷ നടത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. അൽ ജസീറ ഗാസയിൽ നടക്കുന്ന റിപ്പോർട്ടുകളിൽ ഒരു മിതത്വം പാലിക്കണമെന്നാണ് US-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഖത്തർ ആസ്ഥാനമായ അൽ ജസീറയുടെ റിപ്പോർട്ടുകൾ ഇസ്രായേലി സൈനിക നടപടിക്കെതിരെ പൊതുവികാരം ഉയർത്തുന്നുണ്ട് എന്നുള്ള ഒരു പരാതി കൂടി വരുന്നുണ്ട്. ഈ മാസം 13-ന് ദോഹയിൽ എത്തിയപ്പോൾ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽദാനിയോടാണ് ബ്ലിങ്കൻ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. വിഷയത്തിൽ ഇരു രാജ്യങ്ങളും നിലവിൽ പരസ്യ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്തായാലും നിലവിൽ ഗാസയിൽ നിന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഏക മാധ്യമം അൽ ജസീറയാണ്. ഗാസയിലെ ചീഫ് ഓഫ് ബ്യൂറോ ഇവാൻ അൽ അദൂദിന്റെ ഭാര്യയും 2 മകളും കൊച്ചുമകനും കഴിഞ്ഞ ദിവസം ഉണ്ടായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ മാസം 7-ന് ശേഷം ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ ഗാസയിൽ 20 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റിന്റെ റിപ്പോർട്ട്. എന്തായാലും ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഖത്തർ ആസ്ഥാനമായ ഒരു അന്താരാഷ്ട്ര മാധ്യമം തന്നെയാണ് അൽ ജസീറ. പ്രത്യേകിച്ചും അവരിപ്പോൾ ഗാസയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലൊക്കെ വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നുമുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും പ്രകോപനപരമാകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം പിന്തുണച്ചുകൊണ്ടുള്ളതാകുന്നു എന്ന വിമർശനം ഉയർന്നു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ US-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയ ആന്റണി ബ്ലിങ്കൻ ഖത്തറിനോട് ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ അൽ ജസീറയ്ക്ക് കടിഞ്ഞാടിടണം, അല്ലെങ്കിൽ അവർ നൽകുന്ന റിപ്പോർട്ടുകളിൽ ഒരു മിതത്വം പാലിക്കണമെന്ന ആവശ്യമാണ് US മുന്നിട്ട് വെച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ന്യൂസിന്റെ മലയാളം.